ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ ഫ്രൈ ആണ്. അതിനായിട്ട് കോളിഫ്ലവർ എടുത്തിട്ട് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് നല്ല വൃത്തിയിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് സമയം മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കുറച്ച് സമയം വെച്ചിരിക്കുന്നത് നല്ലതാണ്. എന്നിട്ട് ഇതിലാവശ്യമായ പൊടികൾ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, പിന്നെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ഗരം മസാല, പിന്നെ കായത്തിൻ്റെ പൊടി കുറച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിയുടെ അളവെല്ലാം നിങ്ങളുടെ എരിവിനനുസരിച്ചെല്ലാം കൂട്ടാവുന്നതാണ്. ഇത് ഞാനിവിടെ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നല്ല തിളപ്പിച്ച വെള്ളം ഞാൻ ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പാത്രത്തിലിട്ട് ഉപ്പിട്ട് തിളപ്പിച്ചെടുക്കുകയും ചെയ്യാം. പക്ഷെ ഞാനിതിങ്ങനെയാണ് ചെയ്യുന്നത്. നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് ഒരു 10-15 മിനിറ്റോളം ഞാനിങ്ങനെ തന്നെ വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിൽ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഇതിൽ മസാലയെല്ലാം പെരക്കിയെടുക്കാം. നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതും എരിവനുസരിച്ചിട്ട് നമുക്ക് മസാലയുടെ സാധനത്തിൻ്റെയൊക്കെ അളവനുസരിച്ച് കൂടുതലെടുക്കാം. ഇനി നമുക്ക് പൊടികൾ എല്ലാം കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ അല്പം നാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിൽ ഈ പൊടികളിൽ ആവശ്യമായുള്ള ഉപ്പും ചേർത്തിട്ട് വേണം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ. ഇത് നന്നായിട്ട് ഇവിടെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ചൂടെണ്ണയിൽ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിത് ഫ്രൈ ചെയ്യാൻ ഇടുന്ന എണ്ണയിൽ തന്നെ അതിനൊപ്പം തന്നെ ഞാൻ കറിവേപ്പിലയും പിന്നെ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിടാം, ഇല്ലെങ്കിൽ ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ലൊരു ഫ്ലേവർ കിട്ടും അങ്ങനെ കഴിക്കുമ്പോഴത്തേക്കും. നല്ല ക്രിസ്പി ആകുമ്പോഴത്തേക്കും നമുക്കത് അടുപ്പത്ത് നിന്ന് വാങ്ങാം. എൻ്റെ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. താങ്ക്സ് ഫോർ വാച്ചിങ്.